ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിക്ക് ബക്കിലേക്കാണ് കേട്ടോ. കാടപ്പടി ഭാഗത്തുള്ള ചിക്ക് ബക്കത്ത് കുറേ ഔട്ട്ലെറ്റ്സ് വർക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഉമ്മ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്, അതായത് എൻ്റെ ഹസ്ബൻഡ് ഉമ്മ, അമ്മായിമ്മ അമ്മശാങ്കൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഉമ്മാക്കൊരു യാത്രയപ്പ് പോലെ നമ്മൾ ഫുഡൊക്കെ അങ്ങനെ പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചിക്ക് ബക്കിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മെയിൻലി നമുക്കറിയാം ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തു. മക്കൾക്ക് ബർഗർ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ബർഗറാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ സ്പെഷ്യൽ ഡിപ്പും മയണൈസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട് നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബർഗർ വന്ന് അവർ കഴിച്ചു, പിന്നീട് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.